ഞങ്ങളിപ്പോൾ ജഡായിപ്പാറ കാണാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തെ പ്രൊസീജിയറൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഞങ്ങളൊരു 5 മണി കഴിഞ്ഞപ്പോൾ എത്തി. ഞങ്ങൾ വരുന്ന വഴിക്കെല്ലാം നല്ല മഴയായിരുന്നു. ജഡായിപ്പാറയുടെ അവിടെയും നല്ല മഴ പെയ്തെല്ലാം ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കേബിൾ കാറിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ പോയപ്പോഴത്തേനും മഴയും ഇടിമിന്നലും ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. എന്നാലും കുറച്ച് നേരം നോക്കിയിട്ട് മിന്നലൊക്കെ കുറഞ്ഞ് അവർ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ എന്താണെങ്കിലും കേബിൾ കാറിനുള്ള റേറ്റ് എടുത്തു. ഇതിൽ നടന്ന് കയറിപ്പോൾ സ്റ്റെപ്പുണ്ട്, 800 സംതിങ് എന്തോ സ്റ്റെപ്പുണ്ട്. പക്ഷേ അത് നല്ല ഒരു റിസ്ക് ആയിട്ടുള്ളൊരു ഇതാണ്. കാരണം ഏജ് ആയിട്ടുള്ളവർക്ക് പാടുമാണ്. പക്ഷെ നടന്ന് അങ്ങ് എത്തുക എന്ന് പറയുന്നത് ഇത്തിരി അഡ്വഞ്ചറായിട്ടൊക്കെ പോകണം. അപ്പോൾ ഞങ്ങൾ അതിന് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുത്ത് എന്താണെങ്കിലും അപ്പോൾ എന്താണെങ്കിലും അവർ കുറച്ച് നേരം നോക്കിയിട്ട് വർക്കിംഗ് ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ചെക്കിങ്ങിന് വേണ്ടി അകത്തോട്ട് പോയി. ടിക്കറ്റൊക്കെ എടുത്ത് നേരെ കയറി മേളിലോട്ട് വരണം. മേളിലോട്ട് വരുമ്പോഴത്തേക്കിനും അവിടെ നമുക്ക് ചെക്കിങ്ങൊക്കെ ഉണ്ട്. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാം. നമുക്ക് ലക്ഷ്മി ഇൻ്റർനാഷണൽ സിവിലൊക്കെ ആട്ടോ ഇവിടെ കയറി വരുമ്പോഴത്തേക്കും. ഇതിൻ്റെ അകം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഉള്ള ഒരു ഫീല്. കേബിൾ കാർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഞങ്ങൾ ഇത് ഞങ്ങൾക്ക് കയറാനുള്ള കേബിൾ കാർ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരു സെറ്റിൽ 4 ക്യാബിനായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറണം. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ക്യാബിനിലോട്ട് കയറി. ഞങ്ങളൊരു 6 പേര്, ഒരെണ്ണത്തിൽ 6 പേർക്ക് കയറി. അപ്പോൾ ഞങ്ങൾ 6 പേര് കയറി മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറിയാൽ മതി, നമുക്ക് കയറാൻ പറ്റും. 6 പേർക്ക് ആ ഒരു ടൈം അവർ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിലുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കേബിൾ കാറൊക്കെ വന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കേബിൾ കാർ കയറുന്നവർക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടും. ഒത്തിരി ഇഷ്ടപ്പെടും, ഒത്തിരി എൻജോയ് ചെയ്യും. നല്ല രസമുണ്ടായിരുന്നു. പോകുമ്പോൾ താഴോട്ട് കാണുമ്പോഴത്തേനും ആ കാട് പോലെയും പിന്നെ മലയും ഒക്കെ കണ്ടു പോകുമ്പോൾ നല്ലൊരു രസമായിരുന്നു. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ചൂടോ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ലൊരു വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക്. പിന്നെ മഴയൊക്കെ പെയ്തിരുന്നത് കൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു നമുക്ക്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ നല്ല എൻജോയ് ചെയ്തു. കാരണം നമ്മുടെ നാട്ടിലൊരു കേബിൾ കാർ വന്നിട്ട് നമ്മൾ കയറിയില്ലെങ്കിൽ ഞാൻ വിചാരിച്ചതിൽ നിന്നും ഭയങ്കര നല്ല രസമായിരുന്നു നമ്മുടെ കേബിൾ കാർ. നല്ല നമ്മൾ ഈ ഫോറിൻ സെറ്റിങ്സ് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഹെലിപ്പാഡൊക്കെ കാണാം നമുക്ക്. ജഡായിപ്പാറയിൽ വരുന്നവർക്ക് ഹെലിപ്പാഡ് കണ്ടോ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് അങ്ങ് കാണുന്നത് കണ്ടോ ജഡായിപ്പാറ. അങ്ങനെ ഞങ്ങൾ എത്തി, ജഡായിപ്പാറയുടെ അവിടെ എത്തി. ഞങ്ങൾ കേബിൾ കാറിൽ നിന്ന് ഓരോരുത്തരെ ഇറങ്ങി.
ഹായ്, ഞങ്ങളിപ്പോൾ ജഡായിപ്പാറയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കേബിൾ കാർ വഴിയാണ് ഇവിടെ എത്തിയത്. കേബിൾ കാറിൽ 535 രൂപയാണ് പെർ ഹെഡ് വരുന്നത്. കേബിൾ കാറിൽ അല്ലാതെ ഒത്തിരി വേസിൽ വരാം. ഞങ്ങൾ കേബിൾ കാറിലാണ് വന്നത്. അതൊരു കിടിൽ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേബിൾ കാറിൽ വരാൻ വേണ്ടി. ഇതാണ് നമ്മുടെ ജഡായിപ്പാറ. സൂപ്പറാണ്. ഇതിൻ്റെ ടോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഒത്തിരി സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നമുക്ക് ഇരിക്കാനും ഇരിക്കാനും ഒരു ഫോറിൻ നമ്മൾ വന്ന ഒരു ഫീലാണ് ഇവിടെ വന്നത്. സീരിയസ് ആയിട്ട് പറയുന്നതാണ്. നമ്മൾ ഫോറിനിലൊക്കെ പോകുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ഫുള്ളി ചെയ്തിരിക്കുന്നത്. അകത്താണെങ്കിലും വരുന്ന വഴിക്കാണെങ്കിലും ഇതിൻ്റെ ഈ സറൗണ്ടിങ്സ് എല്ലാം ആണെങ്കിലും അങ്ങനെയാണ്. ഇവിടെ ഇരിക്കാനും കോഫി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നമുക്കൊരു ഫോറിൻ സ്റ്റൈലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വ്യൂ ഭയങ്കരമാണ്. ഞങ്ങളിപ്പോൾ ഇച്ചിരി ഒരു 6 മണി കഴിഞ്ഞാൽ പക്ഷേ ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോയ്ക്ക് ഇത്തിരി ഒരു ക്ലാരിറ്റി കുറവായിരിക്കും. പക്ഷേ ഇച്ചിരി കൂടെ നേരത്തെ വന്നാൽ നല്ലതായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും എല്ലാം ഇതിൻ്റെ സറൗണ്ടിങ്സ് ഒക്കെ കാണാനും നല്ല ഇതായിരിക്കും ഫോട്ടോയ്ക്കൊക്കെ. പക്ഷെ ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് ലൈറ്റിങ്ങിലൊക്കെ. കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് ഈ ജഡായ പാർക്ക് പണിതിരിക്കുന്നത്. സീ ലെവലിൽ നിന്ന് 1200 ഫീറ്റ് മുകളിലാണ് ഇത് പണിതിരിക്കുന്നത്. ഡയറക്ടർ രാജീവ് അഞ്ചൽ എന്ന് പറഞ്ഞ ഡയറക്ടറാണ് ഇതിൻ്റെ ഈ ഒരു രൂപത്തിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗുരുവൊക്കെ ഫിലിം ചെയ്തിരിക്കുന്ന ഡയറക്ടറാണ് ഈ രാജീവ് അഞ്ചൽ എന്ന് പറയുന്നത്. പിന്നെ ഇത് വേൾഡ് ലാർജസ്റ്റ് ബേർഡ് ാണ് വേൾഡിലെ ലാർജസ്റ്റ് ഒരു പക്ഷി ശില്പമാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് ഫുൾ കോൺക്രീറ്റ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. 100 കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു ബേർഡിൻ്റെ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഒരു കുറച്ച് ഐതിഹ്യമൊക്കെ ഉണ്ട്. സീതേനെ രാവണൻ തട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേക്കിനും ഈ ജഡായു അതിനെ രക്ഷിക്കുമ്പോൾ അതിൻ്റെ ചിറകറ്റി വീണ ഒരു പാറയായിട്ടാണ് ഇതിന്, അങ്ങനെ എന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് ഇതിന് പുറകിൽ. പിന്നെ ഈ ഇതിൻ്റെ അകത്ത് 60 തിയേറ്ററൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതിന് ബൈ.